ഗയ്സ് മുത്തുമണികളെ എന്നോട് എല്ലാവരും ചോദിച്ചിട്ടുണ്ട് ചേട്ടാ ചേട്ടൻ്റെ മുടീൻ്റെ രഹസ്യം എന്താണെന്ന്. അപ്പം ഞാൻ നിങ്ങൾക്ക് ആ രഹസ്യം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. കാരണം എൻ്റെ തലയിൽ ഭയങ്കരമായിട്ട് താരനായിരുന്നു, നല്ല താരൻ എന്ന് പറഞ്ഞാൽ നല്ല താരനായിരുന്നു. അപ്പോൾ താരനൊക്കെ പോകാൻ പറ്റിയൊരു ബെസ്റ്റാണ് ഈ സംഭവം. ഈ ഇല വെള്ളിയില എന്ന് പറയും കേട്ടോ. നിങ്ങൾ കുറേ മെഡിസിനൊക്കെ യൂസ് ചെയ്തിരുന്ന ആൾക്കാരാണെങ്കിൽ ജസ്റ്റ് ഈ ഇല ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇത് അരച്ചിട്ട് ജസ്റ്റ് ഒന്ന് തേച്ച് പിടിപ്പിച്ചാൽ മതി. ഒരു 30 മിനിറ്റ് ഇതൊന്ന് തേച്ച് പിടിപ്പിച്ചാൽ മതി. എന്നിട്ട് നോർമലായിട്ട് ഒന്ന് വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ താരന് പോയി കിട്ടും. ഞാനാ പറയുന്നത്. പിന്നെ അതുപോലെ എനിക്കറിയാമെന്ന് പറഞ്ഞാൽ എന്നോടൊരു വയസ്സായ ഒരാൾ പറഞ്ഞതായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയപ്പോൾ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് അത്രേ ഉള്ളൂ. അപ്പോൾ ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ നരച്ച മുടിയൊക്കെ ഉണ്ടാവില്ല, അതായത് ഒരു പ്രായം കഴിഞ്ഞവരാണെങ്കിൽ ഇപ്പോൾ ഒരു 18 വയസ്സ് 19 വയസ്സാകുമ്പോഴത്തേക്കൊക്കെ എല്ലാവർക്കും ഈ അകാല